ഓഫ്ലൈൻ മാർക്കറ്റിൽ ഒരു വൻപൻ ഹിറ്റായ മൊബൈലാണ് ഓപ്പോ F17 Pro. അതിൻ്റെ അടുത്ത വെർഷനായ ഓപ്പോ F19 പ്രോയുമായ ഒരു വൻപൻ വരവാണ് ഓപ്പോ നടത്തിയിരിക്കുന്നത്. My name is Ashik Asad. F19 Proയുടെ റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓപ്പോ എന്ന ബ്രാൻഡിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സിൻ്റെ ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾ ഓപ്പോ എന്ന കമ്പനി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ള കമ്പനിക്കാരെ ഫോണിനോടൊപ്പം ചാർജ് വരെ മാറ്റുമ്പോൾ ഇവിടെ 50 വാട്ടിൻ്റെ ചാർജിനോടൊപ്പം എക്സറ്റും കൂടെ ഓപ്പോ എന്ന കമ്പനി നമുക്ക് നൽകുന്നുണ്ട്. വെറും 173 ഗ്രാം ഭാരം വരുന്ന ഈ ഓപ്പോ F19 പ്രോയുടെ ഈ ഡിസൈനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ഒരു പ്രീമിയം ഡിസൈനാണ് ഓപ്പോ ഇതിന് നൽകിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി ഓപ്പോ എക്സ്പീരിയൻസ് കൺസൾട്ടൻ്റായ നിയാസുക്കായ നമുക്ക് ക്ഷണിക്കാം. നമുക്കിപ്പോൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന 2 മോഡലാണ്. ഓപ്പോയുടെ F19 സീരീസ് എന്ന് പറയുന്ന 2 മോഡലാണ് വന്നിട്ട്. ഒന്ന് F90 പ്രോയും ഒന്ന് F90 പ്രോ പ്ലസ് എന്ന് പറഞ്ഞൊരു മോഡലുമാണ്. അതാണ് 5G മോഡലാണ് നമുക്ക് ഈ പ്രോ പ്ലസ് എന്ന് പറയുന്നത്. പ്രോ പ്ലസ്സിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്മാർട്ട് 5G എന്ന് പറഞ്ഞൊരു ടെക്നോളജി വരുന്നുണ്ട്. ഈ സ്മാർട്ട് 5G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി നമ്മൾ 5G യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ബാറ്ററി കൺസപ്ഷൻ കൂടുതലായിരിക്കും നമുക്ക്. അപ്പം ഇതിനകത്ത് ബാറ്ററി ഒപ്റ്റിമൈസ് ആവാനും നമുക്ക് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ജസ്റ്റ് ഒരു ബ്രൗസിംഗ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് 4Gയിലേക്ക് സ്വിച്ച് ചെയ്തിട്ട് ഡിഫോൾട്ടായിട്ട് നമുക്ക് ഇപ്പം 4G സ്വിച്ച് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ബാറ്ററി കൺസപ്ഷൻ നമുക്ക് കുറയും, ഹീറ്റും നോർമലി കുറയും. അപ്പോൾ ഈ സ്മാർട്ട് 5G യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും ബാറ്ററി കൺസപ്ഷൻ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന 5G ചിപ്സെറ്റായ മീഡിയാടെക്കിൻ്റെ 800U എന്ന് പറഞ്ഞൊരു പ്രൊസസ്സറാണ് നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഡുവൽ 5G ആയിട്ട് നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ക്യാമറ യൂസ് ചെയ്യുന്ന ക്യാമറ ഫംഗ്ഷനിലാണ് കൂടുതൽ ഇത് വന്നിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ഇത് ചെയ്തേക്കുന്ന വീഡിയോഗ്രാഫിയിലാണ്. വീഡിയോയ്ക്കകത്ത് വന്നേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ AI ഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഇതാണ്. F90 Pro 5Gയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് 48 മെഗാ പിക്സലിൻ്റെ ക്യാമറ മെയിൻ സെൻസറാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അത് കൂടാതെ നമുക്ക് ഇതിനകത്ത് ഫോക്കസ് ലോക്ക് എന്ന് പറഞ്ഞൊരു ഇതും കൂടെ ഓപ്ഷൻ കൂടെ എക്സ്ട്രാ ഇത് വരുന്നുണ്ട്. എക്സാമ്പിൾ നമുക്കൊരു ഒബ്ജക്റ്റ് നമുക്കിപ്പം ഫോക്കസ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പം വേറെ ഒബ്ജക്റ്റിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒബ്ജക്റ്റ് ഫോക്കസ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ബാക്കിയുള്ളതിനകത്ത് നമുക്ക് അങ്ങനെ ഒരു ഇത് വരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഫോക്കസ് ലോക്കും കൂടെ F90 പ്രോയെക്കാട്ടി പ്രോ പ്ലസ്സിൽ നമുക്കിത് വരുന്നുണ്ട്. എക്സ്ട്രാ ആയിട്ട് നമുക്ക് പ്രോ പ്ലസിനകത്ത് ഫോക്കസ് ലോക്ക് എന്ന് പറഞ്ഞൊരു ഫീച്ചറും കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്. പ്രോ 5Gയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ 25,990 നമുക്ക് അതിനകത്ത് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ 25,990 ഇതിൻ്റെ പ്രൈസ്. ഇപ്പം നമുക്ക് ഇൻട്രൊഡക്ടറി ഓഫറായിട്ട് 3 ഡേയ്സിനകത്ത് നമുക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓപ്പോയുടെ എൻഗോ W11 എന്ന് പറഞ്ഞ TWS ട്രൂലി വയർലെസ് ഹെഡ്ഫോണിനകത്ത് നമുക്ക് വാങ്ങുവാണെങ്കിൽ 999 റുപ്പീസിന് നമുക്ക് അതിനകത്ത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ സ്മാർട്ട് ബാൻഡ് വരുന്നുണ്ട്, അതും 2499 നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓഫർ പ്രൈസിൽ ഈ 3 ഡേ ഇൻട്രൊഡക്ടറി ഓഫറായിട്ട് നമുക്കത് കിട്ടും. അതുകൂടാതെ ബാങ്ക് ഓഫറും ഇതെല്ലാം നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഫ്രണ്ട് ക്യാമറയൊക്കെ എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, ഒരു അടിപൊളി ക്യാമറയാണ് ഓപ്പോ ഫ്രണ്ട് ക്യാമറ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു വ്ളോഗൊക്കെ എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ മൊബൈൽ എടുത്ത അടിപൊളിയായിട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ക്യാമറയാണ് ഓപ്പോ ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതാണ് ഓപ്പോ F19 Pro Plusൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിനകത്ത് അടിപൊളി വീഡിയോസ് കാണുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.